തുടർച്ചയായി 25-ാം വർഷവും SSLC പരീക്ഷയിൽ 100 മേനി വിജയവുമായി ശാസ്താംകോട്ട ബിഷപ്പ് MMC SPM ഹൈസ്കൂൾ. SSLC പരീക്ഷയിൽ 2.5 പതിറ്റാണ്ടായി അപ്രമാദിത്യം തുടർന്ന് ശാസ്താംകോട്ട ബിഷപ്പ് MMC SPM ഹൈസ്കൂൾ. SSLC പരീക്ഷ എഴുതിയ 45 വിദ്യാർത്ഥികളും ഉപരിപഠനത്തിന് യോഗ്യത നേടി. 10 ഫുൾ A+ഉം 6 9 A+ഉം വിദ്യാർത്ഥികൾ കരസ്ഥമാക്കി. A+ നേടിയ വിദ്യാർത്ഥികൾ ജുബൽ കെ ജോസ്, കൃഷ്ണവേണി, അനുഗർ വിനോദ്, ലെനിൻ, ടിനു സന്തോഷ്, മെൽവിൻ ജോർജ്, രഞ്ജു, ഗോകുൽ, അനിരുദ്ധ്, അശ്വിൻ ജോൺ, അനിയൻ കുഞ്ഞ്, ആനന്ദകൃഷ്ണൻ. സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ തുടരുകയാണ്. സബീന, ദൃശ്യ ന്യൂസ്, ശാസ്താംകോട്ട.